ceiul de pavei. യശംസികായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കുട്ടികളെ, കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചത് തിരുസഭയുടെ കൽപ്പനകളിൽ ആദ്യത്തെ മൂന്നെണ്ണമാണ്. നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടേ എന്ന് ഞാൻ വിചാരിക്കുക. ഇന്ന് നമ്മൾ നാലാമത്തെയും അഞ്ചാമത്തെയും തിരുസഭയുടെ കൽപ്പനകളാണ് പഠിക്കുവാൻ പോകുന്നത്. നമ്മളെല്ലാം വലിയ ഭാഗ്യം ചെന്നവരാണ്. തിരുസഭയിലെ അംഗങ്ങളെന്ന നിലയിൽ നമ്മളെ നയിക്കുവാനും നമ്മളെ നിത്യജീവനിലേക്ക് എത്തിക്കുവാനും വേണ്ട നിർദ്ദേശങ്ങൾ ഓരോ സമയത്തും നമുക്ക് നൽകുവാൻ ആളുകളുണ്ട്. നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ തെറ്റുകളില്ലാതെ വിശുദ്ധിയിൽ ജീവിക്കുവാൻ സഹായിക്കുന്നവയാണ് കൽപ്പനകൾ. അത് മാതാപിതാക്കളായിക്കോട്ടെ, അധികാരികളായിക്കോട്ടെ, ആര് നൽകുന്ന നല്ല നിർദ്ദേശങ്ങളും സ്വീകരിക്കുവാനുള്ള ഒരു മനോഭാവമാണ് നമുക്ക് വേണ്ടത്. തിരുസഭ നമുക്ക് നൽകുന്ന കൽപ്പനകൾ നമ്മുടെ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കുവാൻ സഹായിക്കുന്നവയാണ്. നാലാമത്തെ തിരുസഭയുടെ കൽപ്പന ഇങ്ങനെയാണ്: വിലക്കപ്പെട്ട കാലത്ത് വിവാഹം ആഘോഷിക്കുകയോ തിരുസഭ വിലക്കിയിരിക്കുന്ന ആളുകളുമായി വിവാഹം നടത്തുകയോ ചെയ്യരുത്. നമുക്കെല്ലാം അറിയാം, വിവാഹം വിശുദ്ധമായ ഒരു കൂദാശയാണ്. രണ്ട് വ്യത്യസ്ത സ്വഭാവത്തിൽ ഉള്ള സാഹചര്യത്തിൽ വളർന്ന ആളുകൾ തമ്മിൽ ഒന്നിച്ച് ജീവിക്കുവാൻ തീരുമാനിക്കുകയും അതിന് സഭയുടെ അനുവാദവും അംഗീകാരവും ഒക്കെ ആവശ്യമാണ്. ദൈവാനുഗ്രഹം വളരെ ആവശ്യമാണ്. അപ്പോൾ തിരുസഭയുടെ കൽപ്പനയിൽ നാലാമത്തേത് പറയുകയാണ്, വിലക്കപ്പെട്ട സമയത്ത് വിവാഹം നടത്തരുത്. നോയമ്പ് കാലമാണ് ഇവിടെ വിവക്ഷിക്കുന്നത്. നോമ്പ് കാലം പരിത്യാഗത്തിൻ്റെ സമയമാണ്, ആഘോഷത്തിൻ്റേതല്ല. വിവാഹത്തിൻ്റേതായ ആഘോഷങ്ങൾ നടത്തേണ്ട സമയം നോമ്പുകാലമല്ല എന്ന് സഭ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുക. പരിത്യാഗത്തിൻ്റെ സമയത്ത് ഈശോയുടെ പീഡാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയുമൊക്കെ ചിന്തകൾ മനസ്സിൽ വരുന്ന അല്ലെങ്കിൽ ആചരിക്കുന്ന ഓർമ്മിപ്പിക്കുന്ന ആ സമയത്ത് വെറുതെ ആഘോഷങ്ങളിലേക്ക് മനസ്സിനെ കൊണ്ടുപോകുന്നത് നല്ലതല്ലോ. വിവാഹം എപ്പോഴും ആഘോഷത്തോടുകൂടി നടത്തേണ്ട ഒന്നാണ്. ആളുകൾ അറിഞ്ഞ് ഇനിയുള്ള നാളുകളിൽ ഞാൻ ജീവിക്കുന്ന വ്യക്തി ഇദ്ദേഹമായിരിക്കുമെന്ന് പൊതുവായി പ്രഖ്യാപിക്കുന്ന പരസ്യപ്പെടുത്തുന്ന ചടങ്ങുകളൊക്കെയാണല്ലോ വിവാഹവുമായി ബന്ധപ്പെട്ട് ഉള്ളത്. ഇവിടെയാണ് നമുക്ക് സഭ പറയുന്ന പരിത്യാഗത്തിൻ്റെ നോമ്പുകാലത്ത് നമുക്ക് ആഘോഷങ്ങൾ വേണ്ട. അത് പൂർണ്ണമായിട്ടും അനുസരിക്കുവാൻ നാം കടപ്പെട്ടിരിക്കുന്നു. കുട്ടികളായ നിങ്ങൾ നമ്മുടെ വീടുകളിലൊക്കെ ചിന്തകൾ അല്ലെങ്കിൽ ആലോചനകളൊക്കെ നടക്കുമ്പോൾ നമ്മൾ പറയണം, സഭ അങ്ങനെ പറയുന്നുണ്ടല്ലോ ആഘോഷങ്ങൾ നോയമ്പ് കാലത്ത് പറ്റില്ല എന്നൊക്കെ. അങ്ങനെയുള്ള ഇടപെടലുകൾ നടത്തേണ്ടവരാണ് കുട്ടികൾ എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. നമുക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അതിനാണ് ഏഴാം ക്ലാസ്സിൽ ദൈവകൽപ്പനകളെക്കുറിച്ചും തിരുസഭയുടെ കൽപ്പനകളെക്കുറിച്ചൊക്കെ നിങ്ങളെ പഠിപ്പിക്കുന്നത്. മറന്നുപോയി, ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു എന്നൊക്കെ പറയുന്നത് നല്ല ശൈലിയല്ല. രണ്ടാമത് പറയുകയാണ്, തിരുസഭ വിലക്കിയിരിക്കുന്ന ആളുകളുമായി വിവാഹം നടത്തുക ചെയ്യരുത്. ഇവിടെ സഭയുടെ നിയമങ്ങൾ പാലിക്കുന്ന നല്ല രീതിയിൽ ക്രൈസ്തവ ജീവിതം നയിക്കുന്ന വ്യക്തികളെ ആണ് വിവാഹ ജീവിതത്തിൽ നാം കൂട്ടിച്ചേർക്കേണ്ടത്. പല കാരണങ്ങളാൽ, അത് അനുസരണക്കേടിൻ്റെ ആവാം, സഭാ നിയമങ്ങൾ ധിക്കരിക്കുന്നവരെ സഭ ശാസിക്കാറുണ്ട്, സഭ തിരുത്താറുണ്ട്.
അതാണ് വിലക്കുകൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിലക്ക് കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികളുമായി വിവാഹ ബന്ധത്തിൽ ഏർപ്പെടരുത്. കാരണം മുന്നോട്ടുള്ള ക്രൈസ്തവ ജീവിതത്തിന് അത് ഗുണം ചെയ്യില്ല. പ്രിയപ്പെട്ട കുട്ടികളെ, നമുക്ക് ഈ കൽപ്പനകളെ നല്ല രീതിയിൽ മനസ്സിലാക്കാം. വിവാഹമെന്ന കൂതാശയിലൂടെ കുടുംബത്തെ പരിപോഷിപ്പിക്കുന്ന ഈ വലിയ കൽപ്പന നമ്മുടെ ജീവിതത്തിൽ പാലിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അഞ്ചാമത്തെ തിരുസഭയുടെ കൽപ്പനയാണ് ദൈവാലയത്തിനും ദൈവ ശുശ്രൂഷകർക്കും വൈദിക മേലധ്യക്ഷൻ നിശ്ചയിച്ചിട്ടുള്ള പദവാരവും മറ്റ് ഓഹരികളും കൊടുക്കണം. വളരെ കൃത്യതയോടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കൊടുക്കുവാനുള്ള, നൽകുവാനുള്ള ഒരു മനസ്സ് നല്ലതാണ്. ദൈവത്തിനു വേണ്ടി ഒരു സ്റ്റെപ്പ് വെക്കുമ്പോൾ ദൈവം മൂന്ന് സ്റ്റെപ്പ് നമുക്ക് വേണ്ടി വെക്കാറുണ്ട് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടുന്ന, അല്ലായെങ്കിൽ തെറ്റായി വ്യാഖ്യാനിക്കുന്ന ചില കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. പള്ളിക്ക് ഒന്നും കൊടുക്കേണ്ട, അച്ഛന്മാർക്ക് കൊടുക്കേണ്ട. പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ദൈവത്തിനാണ് നമ്മൾ കൊടുക്കുന്നത്. ദൈവത്തിൻ്റെ ആലയം, ദേവാലയം, ആ ദേവാലയത്തിൽ ഇടവക സമൂഹം ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നതിനും മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിനും ഒത്തുകൂടുന്നതിനുമൊക്കെയുള്ള ഇടമാണ് ദേവാലയം. ആ ദേവാലയം നിർമ്മിക്കുന്നതിനുള്ള ചിലവ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യുക, ആ ഇടവക ജനത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ദൈവത്തിനു വേണ്ടി നമ്മൾ നൽകുക. പലതരത്തിലുള്ള സാമ്പത്തികമായ ചിലവുകളുണ്ട്. അത് വൈദ്യുതിയുടെ ചിലവാവാം, മറ്റ് സൗകര്യങ്ങൾ ഒരുക്കുന്നതിലെ ചിലവാവാം, അതിനുവേണ്ടിയൊക്കെയുള്ള നമ്മുടെ ചില ചെറിയ ഒരു കോൺട്രിബ്യൂഷൻ, സംഭാവന എന്ന രീതിയിൽ നമ്മളതിനെ എടുത്താൽ മതി. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഇടവകയിലെ അല്ലെങ്കിൽ നമ്മുടെ ദേവാലയത്തിലെ ആളുകൾക്ക് നല്ല രീതിയിൽ ജീവിക്കുവാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി പരസ്പരമുള്ള സഹായം, പരസ്പരമുള്ള സാമ്പത്തിക സഹായം, ഇതൊക്കെ നൽകുന്നതും നല്ലതാണ്. വൈദിക മേലധ്യക്ഷൻ നിശ്ചയിച്ചിട്ടുള്ള പദവാരം, ഓരോരുത്തരും അവരവരുടെ കഴിവിൻ്റെ ഒരു നിശ്ചിത വരുമാനം അവരവരുടെ ഇടവക ദേവാലയത്തിന്, സഭയുടെ പ്രവർത്തനങ്ങൾക്ക് നൽകണം എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ തിരുസഭയുടെ കൽപ്പനകൾ നമ്മുടെ മുന്നിൽ വച്ചിരിക്കുന്നത്. ഇവിടെ വലിയ ഒരു മനോഭാവത്തിൻ്റെ തലം കൂടിയുണ്ട്. നമ്മൾ എന്ത് നൽകുന്നു, നൽകുന്നതിൻ്റെ നൂറിരട്ടി നമുക്ക് ലഭിക്കുമെന്നുള്ളത് നല്ല അനുഭവമാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ വളർന്ന് വലുതായി ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ആ കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഒരു വീതം ദൈവത്തിന് കൊടുക്കുമ്പോഴാണ് ദൈവാനുഗ്രഹം നമുക്കുണ്ടാവുന്നത്. അത് പലതരത്തിലാണ് ഇടവകയിൽ ഉപയോഗിക്കുന്നത്. സാധുജനങ്ങളെ സഹായിക്കാൻ, മറ്റ് പല ചാരിറ്റി വർക്കുകൾ ചെയ്യുവാൻ വേണ്ടി എല്ലാം. ഈ പ്രളയകാലത്തൊക്കെ ഒത്തിരി അധികം സേവനങ്ങൾ, ശുശ്രൂഷകൾ ലാഭേച്ഛ കൂടാതെ തിരുസഭ നടത്തുന്നുണ്ട് നാനാജാതി മതസ്ഥരുടെ ഇടയിൽ. ഇതെല്ലാം നമ്മുടെയും കൂടെ ചെറിയ ചെറിയ സംഭാവനകളുടെ ബാക്കിയാണ്. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ കഴിവിൻ്റെ പരമാവധി ഇടവകയ്ക്ക്, ദേവാലയത്തിന്, ദൈവ ശുശ്രൂഷകർക്ക് കൊടുക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു എന്ന് ഈ കൽപ്പന നമ്മളെ ഓർമ്മിപ്പിക്കുക. വൈദികർ ദൈവജനത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നവരാണ്. ദേവാലയവുമായി ബന്ധപ്പെട്ട് മറ്റ് പല ശുശ്രൂഷകളും നടക്കുന്നുമുണ്ട്. ഇതിനെല്ലാം നല്ല രീതിയിൽ സഹായിക്കേണ്ട ചുമതല നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. സഭയുടെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുവാൻ ഓരോരുത്തർക്കും കഴിവിൻ്റെ പരമാവധി. നമ്മളെല്ലാം ചെറൂഷ് മിഷിലിയെങ്കിലെ അംഗങ്ങളാണ്.
നമ്മുടെ ചെറുപുഷ്പ മിഷ്യലിംഗിലെ മാനുവൽ ബുക്ക് പൂരിപ്പിക്കുമ്പോൾ ചെറിയ ചെറിയ സംഭാവനകൾ നൽകുമ്പോൾ അത് മിഷനെ സഹായിക്കുക എന്നുള്ള വലിയ ദൗത്യം നമ്മൾ ഏറ്റെടുക്കുക. ഓരോരുത്തരുടെയും ചെറിയ തുകകൾ ഒന്നിച്ചു കൂട്ടുമ്പോൾ അത് ഒരു മിഷൻ സ്റ്റേഷനിൽ ഒരു പള്ളി പണിയുവാൻ, ഒരു മിഷൻ സ്റ്റേഷൻ അല്ലെ വിശ്വാസ പരിശീലന കേന്ദ്രം പണിയുവാൻ ഇതൊക്കെ സഹായിക്കും എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. ഇത് ഓരോരുത്തരും നൽകേണ്ടത് എപ്രകാരമാണ് എന്നൊക്കെ തീരുമാനിക്കുന്നതും നമ്മളോട് പറഞ്ഞു തരുന്നതും അതാത് രൂപതയിലെ മേലധ്യക്ഷന്മാരാണ്. അവർ നമ്മുടെ തലത്തിൽ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമുക്ക് അനുസരണ മനോഭാവത്തോടെ സ്വീകരിക്കാം. അനുസരണത്തിൻ്റെ ഏറ്റവും വലിയ നന്മ ദൈവാനുഗ്രഹത്തിൻ്റെ വഴിയാണ് എന്നുള്ളതാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ കഴിഞ്ഞ നാളുകളിൽ 10 ദൈവകൽപ്പനകളും 5 തിരുസഭാ കൽപ്പനകളും കണ്ടു. ദൈവപ്രമാണങ്ങൾ പോലെ ഒരിക്കലും മാറ്റം വരാത്തവയല്ല തിരുസഭയുടെ കൽപ്പനകൾ. ആ കാര്യം പ്രത്യേകം ഓർക്കണം. കാലത്തിനും ദേശത്തിനും സംസ്കാരത്തിനും അനുസരിച്ച് തിരുസഭാ കൽപ്പനകളിൽ മാറ്റം അനുവദിക്കാറുണ്ട്. എല്ലാവർക്കും ആ മാറ്റം വരുത്തുവാൻ പറയുവാൻ അവകാശമില്ല. മാർപ്പാപ്പയ്ക്കും മെത്രാന്മാർക്കും മാത്രമേ ഇങ്ങനെ വ്യത്യാസങ്ങൾ വരുത്തുവാൻ അധികാരമുള്ളൂ. ഓരോരുത്തരും അവരവർക്ക് സൗകര്യമുള്ള രീതിയിൽ മാറ്റം വരുത്താൻ പറ്റത്തില്ല. അതിനാണ് സഭയിലെ ശുശ്രൂഷ നടത്തുന്ന അധികാരികൾ കാലഘട്ടത്തിൻ്റെ സാഹചര്യത്തിൻ്റെ വ്യത്യസ്തതയനുസരിച്ച് നമുക്ക് ഓരോ സമയത്തും നിർദ്ദേശങ്ങൾ നൽകുന്നത്. അത് നമുക്ക് പൂർണ്ണമായിട്ടും പാലിക്കാം. അങ്ങനെ നല്ല അനുസരണയുള്ള, നല്ല മനോഭാവമുള്ള, നല്ല വിശുദ്ധിയിൽ ജീവിക്കുവാൻ കൽപ്പനകൾ പാലിക്കുന്ന കുട്ടികളായിട്ട് നമുക്ക് മാറാം. നമുക്ക് ഈ 5 തിരുസഭയുടെ കൽപ്പനകളും മനസ്സിലേക്ക് കൊണ്ടുവരാം. ഞാൻ ഈ തിരുസഭയുടെ കൽപ്പനകൾ പാലിക്കാറുണ്ടോ? അല്ലെ, എൻ്റെ വീട്ടിൽ ഇതിന് പാലിക്കുവാൻ വേണ്ടി നിഷ്ഠ വെക്കാറുണ്ടോ? ഇനി നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിലും 10 ദൈവപ്രമാണത്തിൻ്റെ ഒപ്പം ഈ തിരുസഭയുടെ കൽപ്പനകൾ കൂടി പാലിക്കുവാൻ, അത് കുറച്ചും കൂടി നമ്മുടെ ആനുകാലിക ജീവിതവുമായി ബന്ധപ്പെട്ട ഓരോ ഞായറാഴ്ചയും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുവാൻ വേണ്ടി, കുമ്പസാരിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, നോമ്പ് നോക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, വിവാഹം മറ്റാഘോഷങ്ങൾ വെക്കുമ്പോൾ എങ്ങനെയായിരിക്കണമെന്നതിനെക്കുറിച്ച്, ഇടവക ദേവാലയത്തിലെ പദവാരം കൊടുക്കുന്നതിനെക്കുറിച്ച്, ഇതൊക്കെ വളരെ പ്രായോഗിക തലത്തിൽ അനുദിനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന കൽപ്പനകളാണ്. നമുക്കതെല്ലാം പാലിച്ച് നമുക്ക് ജീവിക്കാം. നല്ല മിടുക്കരായി നമ്മുടെ വീടിൻ്റെ വെളിച്ചമായി നമുക്ക് മാറാം. നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും കണ്ണുകളടച്ച് കൈകൂപ്പി ഈശോ നൽകിയ കൽപ്പനകൾ ഹൃദയത്തിൽ സംഗ്രഹിച്ച് തിരുസഭയുടെ കൽപ്പനകൾ പൂർണ്ണമായും പാലിക്കാമെന്ന തീരുമാനത്തോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ നന്മയ്ക്കായി തിരുസഭ നൽകുന്ന കൽപ്പനകളുടെ യഥാർത്ഥ ചൈതന്യം മനസ്സിലാക്കി അവയനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കും.